കഴിയുന്നൊരു കിട്ടില്ല സംഭവമാണ് അൺബോക്സിംഗ് ഓഫ് കിൻഡർ ജോയ്. നമ്മൾ ആ ഷോപ്പിലുള്ള എല്ലാ കിൻഡർ ജോയും ഇങ്ങ് വാങ്ങി കുഞ്ഞുമോളെ. എല്ലാ ബോക്സ് അടക്കം വാങ്ങി. കിൻഡർ ജോയിന്റെ ഉള്ളിൽ എന്തൊക്കെ സാധനങ്ങൾ കിട്ടും നമുക്കെന്ന് അറിയണം. മൊത്തടുക്ക് അതും കൂടി എടുക്ക്. എല്ലാ കിൻഡർ ജോയും അൺബോക്സ് ചെയ്യും. ഒരു കിടുക്കായ സംഭവം സെറ്റ് ആക്കണം. ആര് ഹാപ്പി ബേബി? ലെറ്റ്സ് ഗോ. വെൽക്കം ബാക്ക് ടു അൺബോക്സിംഗ് ഡ്യൂഡ് ഗൈസ്. ഓക്കെ, സോ ഇന്ന് മൊത്തത്തിൽ ഒരു അൺബോക്സിംഗ്. ഇന്ന് അൺബോക്സ് ചെയ്ത് നമ്മൾ ചാവും. കാരണം 100 കിൻഡർ ജോയ് ആയി ഗൈസ്. 100 കിൻഡർ ജോയിനുള്ളിൽ പല ടോയ്സ് ഉണ്ട്. ഞാൻ അന്നത്തെ വീഡിയോയിൽ പറഞ്ഞൊരു കിടക്കാഴ്ച വീഡിയോ ചെയ്യണം. സോ അതിലുള്ള എല്ലാ ടോയ്സും നമ്മൾ എക്സ്പ്ലോർ ചെയ്യും. അന്നത്തെ വളരെ കുറച്ചുള്ളായിരുന്നു, പക്ഷെ ഇത് 100 എണ്ണ ഗൈസ്. കുഞ്ഞു റെഡി അല്ലേ? ഇത് കുറച്ച് എക്സ്പെൻസീവ് വീഡിയോ ആണ്. എന്നാലും ഇപ്പൊ ഡ്യൂഡി റെഡ് ആണല്ലോ മൊത്തത്തില്. എന്ത് പറ്റി? ഇന്നലെ വായന പച്ച ആക്കിയതുകൊണ്ടാണ് ഇന്ന് മൊത്തം റെഡ് ആക്കി വന്നത്. അയ്യോ വേണ്ട കുഞ്ഞാളെ. അൺബോക്സ് ഇത് വേറെ ട്വിസ്റ്റ് ഉണ്ട്. ട്വിസ്റ്റ് എല്ലാത്തിലും ഉണ്ടാവും. ട്വിസ്റ്റ് ആദ്യം ബോക്സ് മൊത്തം അൺബോക്സ് ചെയ്യട്ടെ, എന്നിട്ട് ഞാൻ ഇതിന്റെ ട്വിസ്റ്റ് പറയാം. അതിന് ശേഷമായി കിൻഡർ ജോയിനുള്ള എല്ലാ സംഭവം നമ്മൾ സെറ്റ് ആക്കണം അല്ലേ ഞങ്ങളെ? ലെറ്റ്സ് ഗോ. വൃത്തിയില് കാരണം ഇത് കഴിഞ്ഞിട്ട് നമുക്ക് സംഭവം ഇങ്ങനെ തന്നെ കീറല് ഇങ്ങനെ വൃത്തിയില്ല. ഇതിന്റെ ഉള്ളിൽ കൊണ്ട് എടുക്കുക. അതിന്റെ മോളെ അന്നേരം കീറി. അതെന്ത് ഇങ്ങനൊക്കെ കീറി? അതൊക്കെ സിമ്പിൾ ആയിട്ട് എടുക്കുക. ഇതും കേറി ഈ ഔട്ട്. യു കംപ്ലീറ്റ് എഞ്ചിൻ ഔട്ട്. എവിടെയും ഇവിടെയാണ് തുറന്ന്. ഇതാണ് പിടിച്ചാല് അല്ലാന്ന് വൃത്തിയിലൊരു സാധനം ചെയ്യാൻ പറഞ്ഞു. കടക്കണ കടപ്പ് കണ്ട് പൊളി ഒക്കെ നേരെ വെക്കാം. ഈ കോഴിമുട്ടൊക്കെ ഓർമ്മ വരുന്നു കേസ്. ഇത്രേ ഉള്ളൂ. ഈ ഒരു ഇത് നോക്കിയാ ഇതിൽ ഏതാ വൃത്തി? പറയണത് അതൊക്കെ പറയണ. ഇത് ഡ്യൂഡി അൺബോക്സിംഗ്. ഇത് ഡ്യൂഡ് അൺബോക്സ് ചെയ്തപ്പോ കണ്ടതാണ്. ഇതില് 2 കിൻഡർ ജോയ് മിസ്സിംഗ് ആണ്. 3 കിൻഡർ ജോയ് മിസ്സിംഗ് ആണ്. സോ ഞാൻ ഒന്നുകൂടി ഷോപ്പ് പോയി ഒന്ന് പറയണ കേസ്. കാരണം ഒന്നിന് 38 രൂപ. മൂന്നാമത്തെ കിൻഡർ ജോയിന്റെ ബോക്സ് നിറഞ്ഞെടുക്കും. നല്ല രസം കാണാന്. അത് പിങ്ക് ആണ് തോന്നുന്നത്. ഇത് ബോയ്സ് എഡിഷൻ ആണ്. ഇത് ഗേൾസ് എഡിഷൻ ആണ്. ഓക്കെ, രണ്ടെണ്ണം ഉണ്ട്. ഞാൻ രണ്ടെണ്ണം ഒന്നും കൂടി വാങ്ങാൻ വിചാരിച്ചത്. പിന്നെന്താ ചെയ്യാനാ, ഇത് മതി എന്ന് വിചാരിച്ചു. ഓക്കെ, പിങ്ക് ആണ്. ഗേൾസിന് എപ്പോഴും എല്ലാരും പിങ്ക് ആക്കി കാണണം. അവൾക്ക് വേറെ കളർ ഇഷ്ടല്ലേ? ഇവിടെ നിക്കണ അറൌണ്ട് 100 കിൻഡർ ജോയ് ഉണ്ട്. അപ്പൊ ഇതിന്റെ ഉള്ളിലെ ടോയ്സ് ആണ് നമ്മളെ മെയിൻ ടാർഗറ്റ്. സോ ഞാൻ അൺബോക്സ് ചെയ്യും, ഡ്യൂഡി അൺബോക്സ് ചെയ്യും. രണ്ടാളും സെയിം സമയത്ത് ഇത് അൺബോക്സ് ചെയ്യും. അപ്പൊ ആരെ കയ്യിലാണ് ഏറ്റവും കൂടുതൽ സെയിം ടോയ്സ് കളക്ട് ചെയ്യുന്ന ആള് വിജയ്. അങ്ങനത്തെ ഒരു ചലഞ്ചാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഓക്കെ, കുഞ്ഞു കാര്യം മനസ്സിലായോ? എനിക്ക് മനസ്സിലായി. നിങ്ങൾക്ക് മനസ്സിലാവുന്നൊരു പറയാതെ ഇതിന്റെ ഉള്ളിലൊക്കെ ഓരോ ടോയ്സ് ഉണ്ട്. ഒരു ചെറിയ കളിക്കുന്ന സാധനമാണ്. സോ അതിലിപ്പോ എനിക്കിപ്പോ ഒരു കാർ കിട്ടി. ആ കാർ തന്നെ എനിക്ക് 5 വട്ടം കിട്ടിയിട്ടുണ്ട്. ഞാൻ ജയിക്കും. എനിക്ക് എത്ര വേണേലും അൺബോക്സ് ചെയ്യാം. ഞാൻ തരേണ്ട ആവശ്യമില്ല. ഞാൻ എത്രമാത്രം സാധനം എടുത്ത് അൺബോക്സ് ചെയ്യുന്നത്. ഇതാ ഒന്നിങ്ങനെ എടുത്തതിന് ശേഷം ഇതൊന്നും പൊളിച്ചതിന്റെ ഉള്ളിൽ ഒരു കാറോ ബസ് എന്തെങ്കിലും ഉണ്ട്. സോ അത് എത്രമാത്രം ഞാൻ അൺബോക്സ് ചെയ്യണം. എനിക്ക് സെയിം സാധനം കൂടുതൽ കിട്ടിക്കേ ഞാൻ ജയിക്കും. ഡ്യൂഡി റെഡി അല്ലേ? ചാടി കളിക്കേണ്ട ചോക്ലേറ്റിന്റെ കാര്യം ഡ്യൂഡി വേറെ ലെവലാണല്ലോ. പിന്നെ വേറെ സംഭവം എന്താ വെച്ചാൽ ഞാനത് 1000 എണ്ണായിരുന്നു ആദ്യം ഉദ്ദേശിച്ചത്. പിന്നെ എനിക്ക് തോന്നി അത് മൊത്തത്തിൽ അൺബോക്സ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു തോനെ ടൈം. അതുപോലെ 1000 ടോയ്സ് ഒക്കെ എന്റെ പൊന്നു, അതൊക്കെ ഇൻസൈൻ. സോ ഈ വീഡിയോ മാക്സിമം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അങ്ങനെയാണ് ഞങ്ങൾ അടുത്തിട്ട് 1000 ചെയ്യുന്നത്. വേറെ ഒരുപാട് സംഭവം അൺബോക്സിംഗ്. സോ ഈ വീഡിയോ മാക്സിമം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വേറെ ആർക്കും കൊടുക്കുക. ഓക്കെ, ഇപ്പൊ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത ടാർഗറ്റ് 1000 എണ്ണ. കിൻഡർ ജോയ് അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും സാധനത്തിന്റെ പേര് ജസ്റ്റ് കമന്റ് ചെയ്യുക. ഓക്കെ, ഇപ്പൊ സ്റ്റാർട്ട് ചെയ്യല്ലേ? ഞാൻ അൺബോക്സ് ചെയ്യണതൊക്കെ ഇവിടെ വെക്കട്ടോ. ഈ സൈഡിൽ ഓൾ അൺബോക്സ് ചെയ്യണം. ഇതിങ്ങനെ അവിടെ വെക്കണം, അല്ലേ റെഡി ആവില്ല. ഈ ബോക്സിൽ നിന്ന് എടുക്കാനുള്ള സമയം കിട്ടില്ലേ? അതെടുക്കാം. ഇപ്പൊ ഉള്ളത് ഇവിടെ വെച്ചോ. മോളെ വിഷയം ഇത് കിട്ടിക്കേ സംഭവം. ഒന്നെടുക്കും, അൺബോക്സ് ചെയ്യും, ടോയ്സ് കൊടുക്കും, ഓളെ ടോയ് അവിടെ വെക്കും, എന്നിട്ട് സാധനം താഴ്ത്തിടും. കൂടുതൽ ഒരേ ഐറ്റം ആർക്കാ കിട്ടിയത് അവരാണ് ഇതിന്റെ വിന്നർ. ഞാൻ തുടങ്ങി. ഇത് പണിയാണ്.
ഇതിലിപ്പോ ഏതാണ് ഇതിൽ ഏതാണ് ഏതാണ് ഇത് സീനാ മുട്ടിന് സീൻ ഇത് കിട്ടില്ല. സെറ്റ് ചെയ്യണ്ട പിന്നെ ചെയ്യാം. വേണ്ട സെറ്റ് ചെയ്യണ്ട, ഇതിങ്ങനെ തുറന്നു വെച്ചാൽ മതി. ഇത് എന്തോ ഒരു സംഭവം അടുത്ത പൊളിക്കുന്നുണ്ട്. ഇത് പൊളിക്കാൻ ഭയങ്കര പണിയാണ്. അടുത്തതാക്കണ വേറെന്തോ ഒരു സംഭവം. കുഴപ്പമില്ല. ഫാസ്റ്റ് ഇത് വേറെ പുതിയൊരു സാധനം അല്ലേ? അടിപൊളി സാധനം. എല്ലാ സാധനം ജസ്റ്റ് ഇങ്ങനെ കാണിച്ചു കേട്ടോ. ഇപ്പൊ ജസ്റ്റ് നോക്കുകയാണ് ഏതൊക്കെയാണ് എനിക്ക് കൂടുതൽ കിട്ടിയെന്ന് അറിയില്ല. എന്തായാലും നമുക്ക് നോക്കാം ഗൈസ്. ഓക്കെ, രണ്ടെണ്ണോ? ഇല്ലല്ല, ഇതുവരെ എനിക്ക് രണ്ടെണ്ണം ഒരുമിച്ച് കിട്ടില്ല. എന്തായാലും നോക്കാം ഗൈസ്. എനിക്ക് കിട്ടുന്നതൊക്കെ പല പല ഡിഫറെന്റ് സാധനങ്ങളാണ് ഗൈസ്. എല്ലാം ലാസ്റ്റ് ഞാൻ കാണിച്ചത് മൊത്തം സെറ്റ് ആക്കിട്ട് എന്തായാലും കാണിച്ചത്. ഓക്കെ, ഇതുവരെ എനിക്ക് രണ്ടെണ്ണം സെയിം കിട്ടില്ല കേട്ടോ. രണ്ടെണ്ണെങ്കിലും കിട്ടിയാൽ മതി. രണ്ടെണ്ണെങ്കിലും കിട്ടിയാൽ മതി. ഓ, ഞാൻ മിഠായി ആയിപ്പോയി ഗൈസ്. കിട്ടി വേറെ സംഭവം. എനിക്ക് മൊത്തം വേറെ വേറെ സാധനങ്ങൾ നമ്മ കിട്ടണേ. ഇതൊരുമാതിരി കോമഡി പരിപാടിയാവട്ടോ. എനിക്കിതൊന്നും ഇഷ്ടപ്പെടുന്നില്ലേ. എനിക്ക് മൊത്തം വേറെ സാധനങ്ങൾ. എനിക്ക് വേറെ എന്തോ വണ്ടി കിട്ടി. എന്തൊക്കെ കിട്ടും. എനിക്ക് തോന്നുന്നു സെറ്റ് ചെയ്താലേ മനസ്സിലാവുള്ളൂ. എന്തായാലും നടക്കുള്ളൂ മോളെ. എന്തായാലും നമുക്ക് നോക്കാം എന്തൊക്കെയാണ് ഇവിടെ, എന്തൊക്കെ കിട്ടും നോക്കാലോ. എന്തായാലും എന്താ അറിയില്ല ഗൈസ്, എന്തൊരു സാധനം കിട്ടി. കാറ്, ബസ്, ജീപ്പ് അങ്ങനത്തെ എന്തൊക്കെ ഉണ്ട്. ഇത് മൊത്തം ഡിഫറെന്റ് ഗൈസ്. ഇത് മൊത്തം ഡിഫറെന്റ്. അത് കിളി. ഇങ്ങനെ നോക്കണ്ട. ഭയങ്കര വേദനാണ് കൈ. എനിക്ക് പല പല ഡിഫറെന്റ് സാധനങ്ങൾ കിട്ടുന്നുണ്ട് ഗൈസ്. ഇതൊക്കെ എന്താണ് പഠിച്ച തമ്പുരാൻ. മൂന്ന് തരത്തിലുള്ള രണ്ടെണ്ണം. അതില് കാര്യമില്ലല്ലോ. ഒരേ ടൈപ്പുള്ള കിട്ടണം. പറഞ്ഞിട്ട് കാര്യമില്ല, ഒരേ ടൈപ്പ് വേണം. നിങ്ങൾ കാണിച്ചാൽ എന്താ കിട്ടിയത്? എന്താണ് മമ്മി പറയൂ. ഞാൻ പോലും കാണുന്നില്ല, നിങ്ങളാണ് കണ്ടത്. എന്താന്ന് എനിക്കറിയില്ല. ഒരുവിധം മൊത്തം തീർത്ത്, ഒരു വിധം എന്നല്ല മൊത്തം ഞങ്ങൾ ഇതാക്കണ അൺബോക്സ് ഒക്കെ ചെയ്ത് എല്ലാ സംഭവം ചെയ്ത് കൈയൊക്കെ വേദമാണ് കൈസ്. പിടിച്ച് നഖത്തിനുള്ളിലേക്ക് കയറി പോകും. ഓക്കെ, അപ്പൊ മൊത്തം കൈ മമ്മി ഇതാക്കണ ഇവിടെ ഓൾറെഡി കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നമ്മളെ ഈ വീഡിയോ കഴിയുമ്പോഴത്തേക്ക് ഈ കാണുന്ന എല്ലാ സാധനങ്ങളും ഉമ്മ കഴിക്കും. ഓക്കെ, അതിന്റെ ബോക്സ് മാത്രമേ കാണുന്നുണ്ടാവും. എന്തായാലും നമുക്ക് ബാക്കി സംബന്ധിക്കുന്ന ഫുഡ് മൊത്തം ഇങ്ങോട്ട് ആക്കുകയാണ്. ഡ്യൂഡിന്റെ അതാട്ടോ, കണ്ടില്ല, ഡ്യൂഡി കളക്ട് ചെയ്ത മൊത്തം അതാണ്. അത് മൊത്തം സെറ്റ് ആക്കാൻ തുടങ്ങിക്കോട്ടെ ഞങ്ങളെ മൊത്തം. ഇല്ല ഞാൻ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ പറഞ്ഞ ഇതൊക്കെ. പിന്നെ ഇതാക്കണം എന്റെ ഇതാക്കണ താറ്റ് വെച്ചത്. സോ കണ്ടിട്ട് എന്റേതാണ് കൂടുതൽ എനിക്ക് തോന്നുന്നുണ്ട്. അല്ല ഉമ്മ പട ഉമ്മ ഡ്യൂഡ് ഇതാക്കണം മൊത്തം സെറ്റ് ആക്കണം. പെട്ടെന്ന് നോക്കി ജീപ്പ് സെറ്റ് ആക്കിയോ? ഓക്കെ, പെട്ടെന്ന് നോക്കി കേട്ടോ. ഫാസ്റ്റ് ആക്കിയോ? ഞാൻ സെറ്റ് ആക്കാൻ പോകണം. നമ്മൾ ടൈം ലാപ്സ് കൊടുക്കുക. എന്നിട്ട് ലാസ്റ്റ് നമുക്ക് നോക്കാം ആരെയാണ് ഏറ്റവും കൂടുതൽ സംഭവം. ഓക്കെ, ഇതിപ്പോ ഞങ്ങൾ ഓരോന്ന് റെഡി ആക്കുക കേട്ടോ. ഞങ്ങള് ഈ സംഭവങ്ങളൊന്നും എന്താന്ന് വെച്ചാൽ അറിയില്ല. ഞാൻ മൊത്തമായിട്ട് റെഡി ആക്കുന്നില്ല. ഇങ്ങനത്തെ ഒക്കെ ഇങ്ങനെ തന്നെ വെക്കണം. ഇതൊന്നും വലിയ കാര്യം. ഓക്കെ, പല പല സംഭവങ്ങളുണ്ട്. ഇതിപ്പോ എനിക്ക് കറന്റ് കണ്ടില്ലേ, 2 സൂപ്പർമാൻ സ്പാനർ എന്തൊരു സാധനമാണ് അത് കിട്ടിയിട്ടുണ്ട്. 2 കണ്ടില്ല, എല്ലാ ദിവസവും സംഭവം. ഇത് ചിറക് വേറെ വരുന്നത്, അങ്ങനെ ഓരോന്ന് വേറെ വരുന്നു. സോ അത് മൊത്തം സെറ്റ് ആക്കിയിട്ടുണ്ട്. ഇനി ഇങ്ങനത്തെ കിട്ടുകയാണെങ്കിൽ ഐ ആം ദ വിന്നർ ബേബി, ഐ ആം ദ വിന്നർ. ഇതിപ്പോ എല്ലാ പരിപാടികളും കഴിഞ്ഞ് ഡ്യൂഡിന്റെ അതാണ്, എന്റെ ഇതാണ്. എനിക്ക് കുറച്ചൊന്നും റെഡിയാക്കാൻ കഴിഞ്ഞില്ല. വൃത്തില്ലാന്നോ? അത് വേറൊന്നല്ല, ഇവളുടെ ഓരോ പെട്ടി തുറക്കുമ്പോൾ ഓരോ സാധനങ്ങളെ കിട്ടുന്ന കേസ്. ഓരോന്ന് കേസ്. ഓക്കെ,
അപ്പൊ ഞാൻ നോക്കണം, എനിക്ക് 2 സൂപ്പർമാൻ കിട്ടി. ഞാൻ ഓരോന്നും കൂടെ എടുത്തു വെക്കട്ടെ. അതല്ല, ഞാൻ ഓരോന്നും ഇങ്ങനെ എടുത്തു വെച്ചതിന് ശേഷം കറക്റ്റ് അസംബിൾ ചെയ്തതിനു ശേഷം കാണിച്ചത്. അസംബിൾ നല്ല പോലെ മാറ്റി മാറ്റി വെച്ചതിന് ശേഷം കാണിച്ചത് ഗൈസ്. ഓക്കെ, ആരാ ജയിച്ചോ നോക്കാം. കുഞ്ഞു റെഡിയാണ്? എന്നാല് സോ ഡ്യൂഡിന്റെ എന്താണ്, ഏതാണ്? എനിക്ക് സൂപ്പർമാൻ 2 ഉണ്ട്. ഓക്കെ, ഡ്യൂഡിക്ക് എന്തൊക്കെ കിട്ടി? ഡ്യൂഡിക്ക് എന്തൊക്കെ കിട്ടിയ? സൂപ്പർമാൻ 2. സൂപ്പർമാൻ കൊണ്ട് തിരിച്ചേക്ക്. ഓക്കെ, സൂപ്പർമാൻ 2 ഈ ഫിഷ് ഒന്ന് ഹിപ്പോപ്പൊട്ടാമസ് തലയാണ്. നോക്കട്ടെ, തല കാണിക്ക്. എന്ത് കറക്റ്റ് കാണിക്ക്. ഓക്കെ ഓക്കെ ഓക്കെ, എന്തൊരു തല. നാലെണ്ണോ? പിന്നെ ഇത് ഇങ്ങനത്തെ ട്രക്കാണ്. ഇതെന്താ, ആംബുലൻസ്? ബോട്ട് കൊണ്ടുവന്ന ട്രക്ക്. ഇത് കണ്ടോ, ബോട്ടൊക്കെ ബാക്ക് നോക്ക് കണ്ടോ. ബോട്ട് കൊണ്ടുവന്ന ട്രക്കില്ലേ? ഓക്കെ, അടുത്തത് 4 ഉണ്ട്. അത് 4 ഒക്കെ. ഇപ്പൊ 4 കൈ സ്കോർ. 3 ഇതൊക്കെ ബാക്കി ലീഫൊക്കെ ഉണ്ട്. ഇതെന്താ, എന്ത് മനുഷ്യനാ? അത് വേറെന്തോ ലീഫുള്ള മനുഷ്യനാണ്. പിന്നെ ഇത് എനിക്ക് 4 ഇതാണ് എനിക്ക് ഹൈ സ്കോർ. ഇത് 4 ഇത് ഒരുപാടെണ്ണം 4 ഉണ്ടല്ലോ. അധികം 3ഉം 4 ഉണ്ട്. ഓക്കെ, അടുത്തെന്താ ജീപ്പ് നിർത്തിട്ടേ? ജീപ്പ് എവിടെ? ഇത് 3 ഉള്ളൂ. ഇതൊക്കെ ഇത് കൈമ ഇടുന്ന വളം മോഡൽ. എന്ത് സാധനം? ഇത് റിംഗ് ആണ്. റിംഗ്. ഓക്കെ, ഇനി ഞാൻ എന്റെ കാണിക്കട്ടെ. ഓക്കെ ഗൈസ്, ഇപ്പൊ ഇത്രയാണ്. ഡ്യൂട്ടിക്ക് 2 ബൈക്ക് കൂടി കിട്ടുന്നു കേട്ടോ. അപ്പൊ ഇനി എന്റേതാണ് കുഞ്ഞോളെ കാണാൻ പോകുന്നത്. നമ്മളെ അടിപൊളി ബൈക്ക് 3 ഞാൻ ഇവിടെ നിർത്തിയിട്ടുണ്ട്. പിന്നെ ഇന്റെ കൊറേ അതൊക്കെ ഒന്നൊന്നായി കിട്ടണതാ, ഞാൻ എടുത്തില്ല. അതൊക്കെ എന്റേതാണ്, ഞാൻ സെറ്റ് ചെയ്തില്ല. അത് എന്റെ ഒരു ബട്ടർഫ്ലൈ. സോ ഇതിൽ എന്റെ ഇതാക്കണ 3 കാറുണ്ട്, 3 ബൈക്ക്, 3 മീന്, പിന്നെ എന്തൊക്കെ, പിന്നെ ഇതാക്കണ കുറച്ച് കുട്ടികൾ ഇവിടെ നിൽക്കുന്നുണ്ട്. ഇവരെ കാരക്കാന്ന് എനിക്കറിയില്ല. ഒന്നും കൂട്ടൂല, പക്ഷെ ഓരോരുത്തർ ഓരോ കുട്ടികളല്ലേ, ഏതൊക്കെ ക്യാരക്ടറാണ് കഴിച്ച് എനിക്ക് അറിയില്ല എന്താ സംഭവം. പിന്നെ 1 2 3 4 5 6 ആമകള്. ഇല്ല, കിട്ടുന്നുണ്ട്, പക്ഷെ ഇത് വേറെ കളറുകളിലൊന്നും കൂട്ടില്ല. ഇത് മൊത്തത്തിൽ ഇല്ല, ഇത് മൊത്തത്തിൽ ആമകളിൽ കൂട്ടുന്നത്. ആമ എന്ന് പറഞ്ഞ പിന്നെ ആമ. അപ്പം ബൈക്ക് എന്ന് പറഞ്ഞാൽ ബൈക്കല്ല, അതേമാതിരി ആമ എന്ന് പറഞ്ഞ ആമ. സോ ദ വിന്നർ ഈസ് മീ അല്ലേ? അത് അംഗീകരിക്കണം. ഇത് അംഗീകരിച്ചാ പറ്റും. അപ്പൊ സന്തോഷപൂർവ്വം ഇതിലെ വിന്നർ ഞാൻ തന്നെയാണ് ആ ഭാഗ്യശാലി. അല്ല, എനിക്ക് ആവുന്നില്ല. എത്ര നേരം ഈ വീഡിയോ എടുക്കണേ, എത്രയോ നേരം ഗൈസ്, ഓരോന്ന് എടുത്ത് എനിക്ക് ആവുന്നില്ല ഗൈസ്. ബാക്കി ജസ്റ്റ് ഒരു എന്റർടൈൻമെന്റ് വേണ്ടി മാത്രം ചെയ്താൽ. പക്ഷെ ഞാൻ എപ്പോഴും ഇങ്ങനെ എല്ലാ ചലഞ്ചസിനും ഫസ്റ്റ് അടിക്കുന്നതുകൊണ്ട് എനിക്കിതൊരു പുതുമന്നല്ല. എന്നാലും ഓക്കെ അല്ലേ? ഞാളെ വേണ്ട കഴിക്കണ ചലഞ്ചിന് ഞാനില്ല. എന്നെ അതിന് വിളിക്കരുത്, ഞാൻ വരൂല, എനിക്ക് പേടിയാ. പോരെ. ഓ മൈ ഗാഡ്, എന്തായി കാണണമ്മ, നല്ല കലാവാസന ഉണ്ടല്ലോ. നമ്മളിവിടെ ഭയങ്കര കഷ്ടപ്പാടായിരുന്നു ഇന്റെ മോളെ. പക്ഷെ ഇത് ഓരോന്നും ഓരോ രസം, നല്ല രസം ഉണ്ടല്ലേ കാണാന്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കഴിച്ചു. ഇങ്ങനത്തെ കൊറേ കളക്ഷൻസ് വെച്ചാലോ. ഈ ബൈക്ക് നോക്കിയാ കാണിക്ക് അവിടെ. അയ്യോ, നല്ല ഓരോ ഇത് ആരെങ്കിലും ഉണ്ടാക്കണ കൊറേ ആമകള്, അങ്ങനെ പല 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 സംഭവം. ഇത് മൊത്തം